ഹരേ കൃഷ്ണ. നമുക്ക് വേറെ ശബ്ദമൊന്നും വേണ്ട. ബാക്ക്ഗ്രൗണ്ട് ശബ്ദം വരികയാണെങ്കിൽ മ്യൂട്ട് ചെയ്യണേ. നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ അജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിതി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശകാരിണേ. നമോ മഹാ ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പോൾ ഇന്ന് ആദ്യത്തെ വൈഷ്ണവ ഗീതങ്ങളിലെ ആദ്യത്തെ ഗുരു അഷ്ടകമാണ് നമ്മൾ പഠിക്കുന്നത്. ഗുരു അഷ്ടകം പേജ് 11 അനിത മാതാജി പറഞ്ഞത്. നോക്കൂ, എല്ലാവരും തുറന്നിട്ട്. എല്ലാ പ്രണാമ മന്ത്രങ്ങളുടെയും പഞ്ചതത്വ മഹാമന്ത്രവും കഴിഞ്ഞിട്ട്, ഹരേ കൃഷ്ണ മഹാമന്ത്രം കഴിഞ്ഞിട്ട് ഗുരു അഷ്ടകമുണ്ട്. ശ്രീല വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ എഴുതിയിരിക്കുന്നതാണ്. ഇത് നമ്മുടെ ഇസ്കോണിലെ മംഗളാരത്തി, രാവിലെ വെളുപ്പിന് 4:15 മംഗളാരത്തിക്ക് ഈ പദ്യമാണ് പറയുന്നത്. ഗുരുവന്ദന. പിന്നെ 7:15 നമ്മുടെ പ്രഭുപാദരടുക്ക് ഗുരുവന്ദന വേറെയുണ്ട്. ഇത് രാവിലെ മംഗളാരത്തിക്ക് ഈ ഗാനമാണ് പാടുന്നത്. അപ്പോൾ ഇതെല്ലാം ഭക്തന്മാർ ഭഗവാന്റെ ശിഷ്യ പരമ്പരയിലൂടെ വന്നിട്ടുള്ള ഭക്തന്മാർ എഴുതിയിട്ടുള്ളതാണ്. എല്ലാം വളരെയധികം അർത്ഥവത്തായിട്ടുള്ള ഭക്തിരസം നിറഞ്ഞിരിക്കുന്ന പദ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഇത് നമ്മൾ പഠിക്കണം, ദിവസവും ഇത് ചൊല്ലണം എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പോൾ ഞാൻ ആദ്യം അത് ഓരോ വരിയായിട്ട് ഞാൻ ചൊല്ലാം. നിങ്ങളത് പഠിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ എല്ലാവരും ചൊല്ലണം. ഹരേ കൃഷ്ണ. പ്രണയകാരുണ്യ ഗണഘനാത്വാം സംസാരതാവാന ത്രാണായ പ്രാപ്തസ്യ കല്യാണ ഗുണർനവാസ്യ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം. പ്രാപ്തസ്യ കല്യാണ സംസാരധാവാനലളിതലോക പ്രണയകാരുണ്യ ഗണഘനാത്വാം പ്രാപ്തസ്യ കല്യാണ ഗുണർനവാസ്യ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം. വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം. മഹാപ്രഭോ കീർത്തന നൃത്യ ഗീത വാദിത്രവാക്യ മനസോരസേ. മഹാപ്രഭോ रोमांचकं
वन्दे गुरो श्री विग्रहाराधना नित्यनाना പറഞ്ഞോളൂ ഓരോ ലൈനായിട്ട് ശൃംഗാര തന്മന്ദിരമജനാലോ തസ്യ ഭക്താം ശനിയുഞ്ചതോപി വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം ചതുർവിധാ ശ്രീ ഭഗവത് പ്രസാദ പദന്ന തൃപ്താൻ ഹരിഭക്ത തൃപ്വൈവ തൃപ്തിം ഭജത സദൈവ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം രാധികാ മാധുര്യ ലീലാ ഗുണരൂപനാംനാ പ്രദീക്ഷണാ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം കുഞ്ചായോനോ തത്രാദിദാക്ഷ്യാദാദിവല്ലഭാസ്യ വന്ദേ ഗുരോ ശ്രീ ചരണാരവിന്ദം മാലതി മാതാജി 11 പേജ് 11 ഗുരു അഷ്ടകം കേട്ടോ. ഓക്കെ മാതാജി. സാക്ഷാധാരിത്വേന സമസ്ത ശാസ്ത്രേ തസ്തഥാ ഭാవ్యత ఏవ సాధ్వి హిందూ ప్రభోర్యా ప్రియ ఏవ తస్యా वन्दे गुरो श्री चरणारविन्दम्
तस्य प्रसादात् भगवत्प्रसादो प्रसादात् भगवत्प्रसादो तस्य प्रसादात् न गति कुतोऽपि तस्य प्रसादात् न गति कुतोऽपि न्यायं स्तुवां तस्याय शक्ति संज्ञा न्यायं वन्दे गुरो वन्दे गुरो ശ്രീചരണാരവിന്ദം. ഹരേ കൃഷ്ണ. ഇനി ഒരു തവണ നമുക്ക് ആദ്യം മുതലേ വായിക്കാം. എല്ലാവരും ഒരുമിച്ച്, ഞാൻ നിങ്ങൾ ഒരുമിച്ച് വായിക്കാം. അപ്പോ ഇനി നിങ്ങൾക്ക് വീട്ടിൽ തന്നെ വായിക്കാനായിട്ട് മനസ്സിലാവും. മനസൂരസേന रोमाञ्चकं पाशुतरङ्गभाग्यो वन्दे गुरो श्रीचरणारविन्दम् रामेण वन्दे गुरो श्रीचरणारविन्दम् भगवत्प्रसादान् हरिभक्तसङ्गास्तवत्कृतिं भजत सदैव वन्दे गुरो श्रीचरणारविन्दम् अधिगामाधवयोरपारा माधुर्यलीला गुणरूपनाम्नाम् प्रदिशनास्वादनलोलुपस्य वन्दे गुरो श्रीचरणारविन्दम् ോരതികേളിസിദ്ധേ അധികല്ലവസ്യ വന്ദേ ഗുരോ ശ്രീചരണാരവിന്ദം आचार्येण समस्तशास्त्रे तदा भागदेव सत्त्वीं किन्तु प्रियैव तस्यां वन्दे गुरो श्रीचरणारविन्दम् यस्प्रसादात् भगवत्प्रसादो यत्प्रसादान्न गतिकुतोऽपि न्यायं स्तुवन्दस्य यशस्वी सन्ध्यं वन्दे गुरो श्रीचरणारविन्दम् वन्दे गुरो ശ്രീചരണാരവിന്ദം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി ഇത് ഈ ട്യൂണിൽ തന്നെ ചൊല്ലണം, അങ്ങനെയുണ്ടോ? ഇതാണ് ഇസ്കോണിൽ ചൊല്ലുന്നത്. അതുകൊണ്ട് ഞാൻ അത് പഠിച്ചതുകൊണ്ട് ഞാനത് ചൊല്ലുന്നു, അത്രേ ഉള്ളൂ. അല്ല, ഈ ട്യൂണ് കിട്ടുന്നില്ല മാതാജി. രാവിലെ ചൊല്ലുന്നുണ്ട്, പക്ഷെ ഈ ട്യൂണിലൊന്നും ചൊല്ലാറില്ല. കാരണം ഇസ്കോണിൽ ഇപ്പൊ ഞാൻ ഇസ്കോണെന്ന് പഠിച്ചത് കൊണ്ട് അവിടെ ദിവസവും ഈ ട്യൂണിൽ തന്നെയാണ് ചൊല്ലുന്നത്. അതുകൊണ്ട് അങ്ങനെ ഞാൻ പഠിപ്പിച്ചതൊന്നും അത്രേ. ഇനി ഒരു നിമിഷം 2 നിമിഷത്തില് ഇതിന്റെ അർത്ഥം കൂടെ ഒന്ന് വായിച്ചിട്ട് സംസാരദാവാനല
സ്പിരിച്വൽ മാസ്റ്റർ ഈസ് സോറി, ഇതിലിപ്പോ ഇംഗ്ലീഷിലേ ഉള്ളൂ. സംസാര ദാവാനല എന്ന് പറയുന്നത് ഈ നമ്മുടെ ഭൗതിക ജീവിതം എന്നുള്ളത്, ഭൗതിക ജീവിതത്തിലെ നമ്മുടെ ജീവിതത്തെ ഒരു ഫോറസ്റ്റ് ഫയർ ആയിട്ട്, ഒരു കാട്ടുതീയായിട്ട് ഉപമിച്ചിരിക്കുന്നു. ആ കാട്ടുതീയിൽ അകപ്പെട്ടിരിക്കുന്ന ഭൗതിക പ്രപഞ്ചത്തിന്റെ ഈ ജീവിതമാകുന്ന കാട്ടുതീയിൽ അകപ്പെട്ടിരിക്കുന്ന നമ്മൾ ജീവാത്മാക്കളെ ഇവിടെ നിന്ന് മോചിപ്പിക്കാനായിട്ടാണ് നമ്മുടെ ഈ ഗുരു ഭഗവാൻ പറഞ്ഞു വിടുന്നതാണ് ഈ ആചാര്യന്മാരെ എന്നാണ് ആചാര്യരെ വന്ദിച്ചുകൊണ്ട് വിശ്വനാഥ ചക്രവർത്തി ഠാക്കൂർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മലയാളത്തിലുള്ളത് വായിക്കണോ മാതാജി? ഓ, മലയാളത്തിലുള്ളത് വായിക്കണോ? അതിനെ മലയാളത്തിൽ വായിക്കും. ശരി. സംസാരദാവാനലീഡ ലോക ത്രാണായ കാരുണ്യ ഘനാഘനത്വം പ്രാപ്തസ്യ കല്യാണ ഗുണാർണവസ്യ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ഇതിന്റെ മീനിങ് വന്നിട്ട്, മേഘങ്ങൾ മഴ ചൊരിഞ്ഞ് എപ്രകാരം കാട്ടുതീ അണക്കുന്നുവോ അപ്രകാരം കരുണാസമുദ്രമായ ആത്മീയ ഗുരു ഭൗതിക അസ്തിത്വമാകുന്ന ആളിക്കത്തുന്ന തീ കെടുത്തുന്നു. മംഗളകരമായ ഗുണങ്ങളോട് കൂടിയ ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. അടുത്തത് വായിച്ചോളൂ എല്ലാം. മഹാപ്രഭു കീർത്തന നൃത്യഗീത വാദിത്രമാദ്യൻ മനസോരസേന രോമാഞ്ച കമ്പാംശു തരംഗ ഭാജോ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. തിരുനാമ ജപം, ആനന്ദ നൃത്തം, സംഗീതോപകരണങ്ങളുടെ വാദനം എന്നിങ്ങനെയുള്ള ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ സങ്കീർത്തനത്താൽ ആത്മീയ ഗുരു എല്ലായ്പ്പോഴും ആനന്ദിക്കുന്നു. അദ്ദേഹം മനസ്സിൽ പരിശുദ്ധ ഭക്തി ആസ്വദിക്കുന്നതിനാൽ ചിലപ്പോൾ രോമങ്ങൾ എഴുന്നു നിൽക്കുക, ശരീരം വിറയ്ക്കുക, കണ്ണുനീർ പ്രവഹിക്കുക എന്നിവ പ്രകടമാകുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീവിഗ്രഹാരാധന നൃത്യ നാനാ ശൃംഗാര തന്മന്ദിരമാർജനാദോ യുക്തസ്യ ഭക്താംശ നിയുഞ്ചതോപി വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ആത്മീയ ഗുരു എല്ലായ്പ്പോഴും ക്ഷേത്രത്തിൽ രാധാകൃഷ്ണന്മാരുടെ ആരാധനയിൽ ഏർപ്പെടുകയും തന്റെ ശിഷ്യന്മാരെ അതിൽ വ്യാപൃതരാക്കുകയും ചെയ്യുന്നു. അവർ വിഗ്രഹങ്ങൾ അലങ്കരിക്കുക, ക്ഷേത്രം വൃത്തിയാക്കുക തുടങ്ങിയ സേവനങ്ങളിൽ ഏർപ്പെടുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ചതുർവിധ ശ്രീ ഭഗവത് പ്രസാദ സ്വാദന്ന തൃപ്താൻ ഹരിഭക്ത സംഗാൻ കൃത്വൈവ തൃപ്തിം ഭജത സദൈവ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ആത്മീയ ഗുരു ഭഗവാന് 4 വിധത്തിലുള്ള അലിയിച്ചിറക്കേണ്ടവ, ചവച്ചിറക്കേണ്ടവ, കുടിക്കേണ്ടവ, വലിച്ചൂറ്റി കഴിക്കേണ്ടവ രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ സമർപ്പിക്കുന്നു. ഭക്തന്മാർ ഈ ഭഗവത് പ്രസാദം ഭക്ഷിച്ച് തൃപ്തനാകുന്നത് കാണുമ്പോൾ ആത്മീയ ഗുരുവും തൃപ്തനാകുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. ശ്രീരാധിക മാധവയോരപാര മാധുര്യ ലീലാ ഗുണരൂപനാംനാം പ്രദക്ഷിണാസ്വാദനലോലുപസ്യ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ആത്മീയ ഗുരു എല്ലായ്പ്പോഴും രാധിക മാധവന്മാരുടെ അസംഖ്യങ്ങളായ മാധുര്യ ലീലകൾ, ഗുണങ്ങൾ, നാമങ്ങൾ, രൂപങ്ങൾ എന്നിവ കേൾക്കുന്നതിലും ആസ്വദിക്കുന്നതിലും ഉത്സുകനായിരിക്കുന്നു. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. നികുഞ്ച യൂനോ രതികേളി സിദ്ധ്യയാ ലിപിർയുക്തിരപേക്ഷണീയ തത്രാദിദാക്ഷ്യാത് അതിവല്ലഭസ്യ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. വൃന്ദാവനത്തിലെ നികുഞ്ചങ്ങളിൽ രാധാകൃഷ്ണന്മാരുടെ മാധുര്യ പ്രേമ വ്യവഹാരങ്ങൾക്ക് ആവശ്യമായ സജ്ജീകരണങ്ങൾ ചെയ്യുന്ന ഗോപികമാരെ സഹായിക്കുന്നതിൽ ആത്മീയ ഗുരു നിപുണനാണ്. അതിനാൽ ആത്മീയ ഗുരു ഭഗവാൻ അത്യന്തം പ്രിയങ്കരനാണ്. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. സാക്ഷാത് ധരിത്വേന സമസ്ത ശാസ്ത്രൈർ ഉക്തസ്തഥാ ഭാവ്യതേവ സദ്ഭിഃ കിന്തു പ്രപോര്യ പ്രിയേവ തസ്യ വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ആത്മീയ ഗുരു ഭഗവാന്റെ വിശ്വസ്ത സേവകനാകയാൽ ഭഗവാന് തുല്യം ആദരണീയനാണ്. ഇത് എല്ലാ സാധുശാസ്ത്രങ്ങളും അംഗീകരിക്കുന്നു. ഇപ്രകാരം ഭഗവാൻ ഹരിയുടെ ആധികാരികനായ പ്രതിനിധിയെ ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. യസ്യ പ്രസാദാത് ഭഗവത് പ്രസാദോ യസ്യ പ്രസാദാൻ ന ഗതി കുതോപി ധ്യായൻ സ്തുവംസ്തസ്യ ശസ്ത്രിസന്ധ്യം വന്ദേ ഗുരുശ്രീ ചരണാരവിന്ദം. ആത്മീയ ഗുരുവിന്റെ കാരുണ്യത്താലാണ് ഒരുവന് കൃഷ്ണന്റെ അനുഗ്രഹം ലഭിക്കുന്നത്. ആത്മീയ ഗുരുവിന്റെ കാരുണ്യമില്ലാതെ ഒരുവന് ആത്മീയ പുരോഗതി കൈവരിക്കാനാകില്ല. അതിനാൽ ഒരുവൻ ദിവസവും 3 നേരമെങ്കിലും ആത്മീയ ഗുരുവിനെ സ്മരിക്കുകയും സ്തുതിക്കുകയും ചെയ്യേണ്ടതാണ്. ഇപ്രകാരമുള്ള ആത്മീയ ഗുരുവിന്റെ പാതാരവിന്ദങ്ങളിൽ ഞാൻ സാദര പ്രണാമങ്ങൾ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുമ്പോൾ കൃഷ്ണനോട് തുല്യമായിട്ട് തന്നെ നമ്മൾ ഗുരുവിനെയും കരുതണം.
ഗുരുവിനെയും ആരാധിക്കണം. കാരണം ഗുരുവാണ് നമ്മളെ കൃഷ്ണനുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അനുഗ്രഹമില്ലാതെ, അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ സ്വീകരിച്ചുകൊണ്ടുള്ള നമ്മുടെ പ്രവർത്തികൾ അല്ലാതെ നമുക്ക് ഒരിക്കലും ഭഗവാനെ പ്രാപിക്കുവാൻ സാധ്യമല്ല. അതുകൊണ്ട് ഗുരുവിന് നമ്മൾ ഭഗവാനോട് തുല്യമായിട്ട്, നമ്മൾ ആ സാധനാ ഭക്തികൾ ചെയ്യുമ്പോൾ ഭഗവാനോട് തുല്യമായിട്ടുള്ള ആ ഒരു സ്ഥാനം തന്നെ നമ്മൾ ഗുരുവിന് നൽകുന്നു. കാരണം ഭഗവാനെ കുറിച്ചുള്ള അറിവ് അദ്ദേഹത്തിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത്. നമുക്ക് ഒരു അറിവുമില്ല, നമ്മൾ ഭൗതികതയിൽ മുഴുകിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയുള്ള നമ്മൾക്ക് ആ ഭഗവാനെ കുറിച്ച്, ആധ്യാത്മികതയെ കുറിച്ചുള്ള അറിവ് പകർന്ന് നമ്മളെ ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തി ഭഗവത് ധാമത്തിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന ആ ഒരു ഗുരുവിനെ നമ്മൾ ഇങ്ങനെ ആദ്യമായിട്ട് ഒരു ദിവസത്തിൽ ആദ്യം പ്രഭാതം തുടങ്ങുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഗുരുവന്ദന ചെയ്ത് ഭഗവാന്റെ ആരാധന ചെയ്യുന്നതിനോടൊപ്പം ഗുരുവിന്റെ ആരാധനയും ചെയ്തിട്ട് നമ്മൾ നമ്മുടെ ദിവസം ആരംഭിക്കുന്നു. ഇനി വേഗം 108 ശ്ലോകങ്ങളെ നിങ്ങൾ ഭഗവത്ഗീതയിലെ 108 ശ്ലോകങ്ങളും നിങ്ങൾ മനഃപ്പാഠമാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ഒരു 3 ശ്ലോകം നമ്മൾ ഇന്ന് പഠിച്ചിട്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ടാകും എങ്കിലും നമ്മളൊന്ന് പഠിച്ചിട്ട് നിങ്ങൾ അത് മനഃപ്പാഠമാക്കണമെന്നാണ് പറയുന്നത്. ഇതെല്ലാം 4ാമത്തെ ലെവലിലേക്ക് വേണ്ടുള്ളതാണ്. ഭക്തിശാസ്ത്രീയ കോഴ്സിൽ ഇതെല്ലാം നിർബന്ധമാകുന്നു. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇപ്പോഴേ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കിപ്പോൾ സമയമുണ്ട്. അതുകൊണ്ട് പറഞ്ഞു തരികയാണ് ഈ വൈഷ്ണവ ഗീതങ്ങളും 108 ശ്ലോകങ്ങളും എല്ലാം. അപ്പോൾ ആദ്യത്തേത് അധ്യായം 1-ലെ 1-ാമത്തെ ശ്ലോകം എല്ലാവർക്കും അറിയാമോ? അത് ധൃതരാഷ്ട്ര ഉവാച ധർമ്മക്ഷേത്രേ കുരുക്ഷേത്രേ സമവേതായുയുത്സവഃ മാമകാഃ പാണ്ഡവാശ്ചൈവ കിമകുർവത സഞ്ജയാ. എല്ലാവരും ഒരു തവണ പറയൂ. പിന്നെ ആർക്കാണ് ബൈഹാർട്ട് അറിയാവുന്നത്? എല്ലാവർക്കും അറിയാം മാതാജി, ഞങ്ങൾ നിങ്ങൾ എല്ലാവരും പഠിക്കുന്നുണ്ടോ? പിന്നെ 2ാമത്തെ അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകം ആരാ പറയുക? അപ്പോ നിങ്ങൾക്ക് അറിയാമെങ്കിൽ. कार्पण्यदोषोपहत स्वभावः पृच्छामि त्वां धर्मसम्मूढचेताः यच्छ्रेयस्यान्निश्चितं ब्रूहि तन्मे शिष्यस्तेऽहं चाति मां त्वां प्रपन्नम्. കൃഷ്ണ. ഇനി ആരാ പറയുന്നത്? അശോച്യാനന്വശോചസ്ത്വം പ്രജ്ഞാവാദാം സഭാസസേ ഗദാസൂന ഗദാസ്വം ച നാനുശോചന്തി പണ്ഡിതാഃ. തത്വേദാഹം 12 अहं जादुना संनत्वं नेमे जनाधिपाः न चैव न भविष्यामः सर्वे वयमतः परम्. അടുത്ത 5 എണ്ണം ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇനിയിപ്പോ 6 മണി. ഇനിയിപ്പോ പ്രസന്റേഷൻ ആരൊക്കെയാണ്? പ്രസന്റേഷൻ ഹരേ കൃഷ്ണ മാതാജി. സുവർണപ്രഭ മാതാജിക്ക് ഭഗവത്ഗീത ചാൻഡിങ് ഉണ്ട് വേറെ എവിടെയോ. അപ്പൊ വേഗത്തിൽ മാതാജി ആദ്യം ചൊല്ലുന്നു. ശരി, മാതാജി ആദ്യം ചൊല്ലു. എന്നാൽ വായിക്കും. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വ്യവസ്ഥ ശ്ലോകം 33, 34, 35. പ്രശസ്ത യോദ്ധാവാണ് അദ്ദേഹം. അനേകം ദേവന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ശേഷം പ്രസാദിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്നും പാശുപതാസ്ത്രം സ്വീകരിച്ചിട്ടുണ്ട്. ആശീർവദിനെ പോലും ഹിംസിക്കാൻ കഴിവുള്ള ഒരു സവിശേഷ ആയുധം അർജുനന് സമ്മാനിച്ചിട്ടുണ്ട്. പിതാവായ ദേവേന്ദ്രനിൽ നിന്ന് അദ്ദേഹം വിജയോപഹാരങ്ങൾ നേടിയിട്ടുണ്ട്. എങ്കിലും ഈ യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞിരുന്നത് കൊണ്ട് അർജുനന് തീർച്ചയായും യുദ്ധവീരൻ എന്ന യശസ് നഷ്ടപ്പെടുകയും അദ്ദേഹത്തിന് നരകം പോകേണ്ടി വരുമെന്നും ഭഗവാൻ പറയുകയാണ്. യുദ്ധം ചെയ്യാതെ വിട്ടുപോയാൽ നീ വീരെന്ന് വിളിക്കപ്പെടും. പേരുണ്ടാകുന്നതിനേക്കാൾ മരിക്കുകയാണ് നല്ലതെന്ന് ഭഗവാൻ ഉപദേശിച്ചു. മരണത്തേക്കാൾ ശക്തമാണ് ദുഷ്കീർത്തി. ഭയം കൊണ്ട് മാത്രമാണ്
പ്രശസ്തിയെ മാനിച്ചിരുന്ന മഹാരഥന്മാർ വിചാരിക്കും. അങ്ങനെ അവർ നിന്ന് നിസ്സാരനായി തന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് പോയതെന്ന് അവർക്കുള്ള മതിപ്പ് അത്രയും നശിക്കും. അല്ലാതെ മുത്തച്ഛനോടും സോദരരോടുമുള്ള കനിവ് കൊണ്ടാണെന്ന് ആരും ഓർക്കാനിടയില്ല എന്നും ഭഗവാൻ പറയുകയാണ്. ഹരി കൃഷ്ണ. ഇനി ആരാണ് മാതാജി? സീത പരമേശ്വരൻ മാതാജി. ഹരേ കൃഷ്ണ. ചാപ്റ്റർ 1 ശ്ലോകം 41, 42, 43. കാമ്യകർമ്മങ്ങളിലെ വിധിയനുസരിച്ച് പിതൃക്കൾക്ക് യഥാകാല പിണ്ടോദക ക്രിയയുടെ ആവശ്യമുണ്ട്. ഇത് ചെയ്യുന്നത് വിഷ്ണുപൂജയിലൂടെയാണ്. പിതൃക്കൾ പലതരത്തിലുള്ള പാപഫലങ്ങളാൽ സ്ഥൂല ശരീരം ലഭിക്കാതെ വിഷ്ണുപ്രസാദം ഈ പിതൃക്കൾക്ക് അർപ്പിക്കുന്നത് കൊണ്ട് അവർ പലതരം കൃഷ്ണസേവനത്തിൽ മുഴുകിയ ഭക്തന്മാർക്ക് ഈ പിണ്ടോദക ക്രിയയുടെ ആവശ്യമില്ല. ഭക്തിഭരിതമായ ഭഗവത്സേവനം കൊണ്ട് മാത്രം പിതൃക്കളെ ക്ലേശമുക്തരാക്കാൻ ഭക്തന്മാർക്ക് കഴിയും. പാരമ്പര്യം നശിപ്പിക്കുന്നവരുടെ ദുഷ്കർമ്മങ്ങളാൽ ആർക്കും വേണ്ടാത്ത ശിശുക്കൾ ഉണ്ടാകുന്നു. നിരുത്തരവാദികളായ സാമൂഹ്യ നേതാക്കൾ സനാതനധർമ്മ പാരമ്പര്യത്തെ തകർക്കുകയും വിഷ്ണുമായത്തെ ജനങ്ങൾ മറക്കാൻ. അങ്ങനെ കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്നും നരകത്തിൽ തന്നെ ജീവിക്കേണ്ടി വരുന്നു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സുധീഷ് പ്രഭു. അൺമ്യൂട്ട് ചെയ്യണം മാതാജി. സുധീഷ് പ്രഭു ആണ് വായിക്കേണ്ടത്. വായിക്കുന്നില്ലെങ്കിൽ ശ്യാമള KG മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വർണ്ണാശ്രമധർമ്മം അധ്യായം 2 ശ്ലോകം 36, 37, 38. വർണ്ണാശ്രമധർമ്മത്തിൽ ക്ഷത്രിയന്റെ ചുമതല യുദ്ധം ചെയ്ത് തന്റെ രാജ്യത്തെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കുകയും പ്രജകളെ സംരക്ഷിക്കുകയുമാണ്. ഇവിടെ കുരുക്ഷേത്ര ഭൂമിയിൽ വൈകാരിക വിക്ഷോഭത്തോടു കൂടി യുദ്ധം ചെയ്യില്ല എന്ന അർജുനന്റെ നിലപാടിനെ ഭഗവാൻ തിരുത്തുകയാണ്. ഒരു ക്ഷത്രിയനെ പോലെ യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ ശത്രുക്കൾ നിന്നെപ്പറ്റി പഴി പറയുകയും പുച്ഛിക്കുകയും ചെയ്യും. ഇത് ദുഃഖകരമായ അവസ്ഥയിൽ നിന്നെ എത്തിക്കും. അതുകൊണ്ട് ധൈര്യസമേതം യുദ്ധം ചെയ്യുക. മരണപ്പെട്ടാൽ വീരസ്വർഗം പ്രാപിക്കും. ജയിച്ചാൽ സാമ്രാജ്യം ഭരിച്ച് ഉത്തമനായ ക്ഷത്രിയന്റെ ധർമ്മം നിലനിർത്താം. വീണ്ടും ഭഗവാൻ പറയുന്നു, അർജുന, നീ യുദ്ധത്തിന് വേണ്ടി മാത്രം യുദ്ധം ചെയ്യുക. ഫലം സന്തോഷമോ സന്താപമോ നഷ്ടമോ ലാഭമോ ജയമോ തോൽവിയോ എന്തുമാകട്ടെ, അതിനെക്കുറിച്ച് നീ ഓർക്കരുത്. എന്നാൽ നിനക്ക് പാപമേൽക്കില്ല. ഭഗവാന്റെ അഭീഷ്ടം യുദ്ധം ചെയ്യുക എന്നതായതുകൊണ്ട് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങളിൽ മേൽപ്പറഞ്ഞ ഫലങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നില്ല. എന്ത് ചെയ്യുന്നതും കൃഷ്ണന് വേണ്ടി ആവണം എന്നതാണ് ദിവ്യമായ അവബോധം. സ്വന്തം ഇന്ത്യ സുഖത്തിനായി ചെയ്യുന്ന കർമ്മം സത്വഗുണത്തോടു കൂടിയായാലും രജോ ഗുണത്തോടു കൂടിയായാലും ശുഭാശുഭ ഫലങ്ങൾക്ക് വിധേയമാകുന്നു. എന്നാൽ കൃഷ്ണാവബോധമാകുന്ന പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും മുഴുകിയ ഒരാൾക്ക് ലൗകിക പ്രവർത്തനങ്ങളാൽ ഉണ്ടാകുന്നത് പോലെ മറ്റാരോടും കടപ്പാടില്ല. അയാൾക്ക് ആരോടും ബാധ്യതയുമില്ല. രമാദേവി മാതാജി. രമാദേവി മാതാജി. ശ്യാമള നായർ മാതാജി വായിച്ചോട്ടെ. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 3 ശ്ലോകം 3, 4, 5. ഭഗവാൻ പറയുന്നു, അല്ലയോ പാപരഹിതനായ അർജുന, മുമ്പ് ഈ ലോകത്തിൽ സാഖ്യന്മാർക്ക് ജ്ഞാനയോഗത്താലും യോഗികൾക്ക് കർമ്മയോഗത്താലും 2 വിധമായിട്ടുള്ള നിഷ്ഠ എന്നാൽ പറയപ്പെട്ടിട്ടുണ്ട്. ഭഗവാൻ അർജുനോട് പറയുകയാണ്, ഈ ജ്ഞാനയോഗത്തിൽ കൂടി പോകുന്ന ആൾക്കാർക്ക്, ജ്ഞാനികൾക്ക് ആയിട്ടുള്ളവർക്ക്
അവർ ഇവിടെ എന്താണ് അനുഷ്ഠിക്കേണ്ടത്? പിന്നെ യോഗികൾ ആയിട്ട് മുന്നോട്ട് പോകുന്നവർ, കർമ്മം ചെയ്തിട്ട് കർമ്മയോഗത്തിൽ കൂടി മുന്നോട്ട് പോകുന്നവർ, അവർ എന്താണ് ഇവിടെ അനുഷ്ഠിക്കേണ്ടത്? ഇനി ഈ രണ്ടു തരത്തിൽപ്പെട്ട ആൾക്കാർക്കും അനുഷ്ഠിക്കേണ്ട മുറകളെ കുറിച്ചിട്ട് ഭഗവാൻ ഇതിനു മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. കർമ്മം ഒന്നും ചെയ്യാതിരുന്നത് കർത്തവ്യമായിട്ടുള്ള കർമ്മം, സ്വധർമ്മം കർത്തവ്യമായിട്ടുള്ള കർമ്മമാണ്. അതിനെ എല്ലാം ഉപേക്ഷിച്ച് സന്യാസിയാണ് എന്ന് പറഞ്ഞു പോയത് കൊണ്ട് ഇവിടെ നിന്നെ കൊണ്ട് സമൂഹത്തിന് ഒരു കാര്യവും ഉണ്ടാവുന്നില്ല. ഒരിക്കലും ഒരു നിമിഷം പോലും ഒരു കർമ്മം ചെയ്യാതിരിക്കുന്നില്ല. എന്തുകൊണ്ടെന്നാൽ പ്രകൃതിയിൽ നിന്നും ഉണ്ടാകുന്ന ഗുണങ്ങളാൽ പ്രേരിതരായിട്ട് അസ്വതന്ത്രരായി എല്ലാവരും കർമ്മത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ഭഗവാൻ പറയുന്നു, ഇവിടെ ഒരു നിമിഷം പോലും ഒരു കർമ്മവും ചെയ്യാതെ ആരും ഉണ്ടാവില്ല. അത് കാരണം പ്രകൃതിയിൽ നിന്നുണ്ടാകുന്ന ഗുണങ്ങളാണ്. പ്രകൃതിയിൽ നിന്ന് 3 ഗുണങ്ങളാണ്: സത്യം, രജസ്, തമസ്. ഈ 3 ഗുണങ്ങളാണ് പ്രകൃതിയിലുള്ളത്. ഈ ഗുണങ്ങൾക്ക് അനുസൃതമായിട്ട് അങ്ങനെയാണ് ഇവിടെ ഓരോരുത്തർക്കും കർമ്മം ചെയ്യുന്നത്. ഏതാണോ നമ്മളെ സ്വാധീനിക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മൾ ഇവിടെ കർമ്മം ചെയ്യുന്നത്. ശരീരം കൊണ്ട് ഒരാളും ഒരു കർമ്മവും ചെയ്യുന്നില്ല എങ്കിൽ കൂടിയും അതായത് മനസ്സും ബുദ്ധിയും എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും കർമ്മമായിട്ടാണ് നമ്മൾ കാണേണ്ടത്. ശരീരം കൊണ്ട് സന്യാസിയാണ് എന്ന് പറഞ്ഞിട്ട് അയാൾ ഒരു കർമ്മവും ചെയ്യാതിരിക്കുകയാണെങ്കിൽ കൂടിയും അയാളുടെ മനസ്സും ബുദ്ധിയും അപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാണ് ഭഗവാൻ ഇതിൽ കൂടി പറയുന്നത്. ഹരേ കൃഷ്ണ. രമാദേവി മാതാജി. വർണ്ണാശ്രമധർമ്മം. സബ്ജക്ട് വർണ്ണാശ്രമധർമ്മം. ശ്ലോകം 39-40. കഥംനേയമസ്മാഭിഃ പാപം തസ്മാൻ നിവർത്തിതും കുലക്ഷയകൃതം ദോഷം പ്രപശ്യദ്വിജനാഥന. വംശം നശിക്കുന്നതോടുകൂടി ഏറെ കാലമായി പുലർത്തിപ്പോന്ന കുലധർമ്മങ്ങൾ നശിക്കുന്നു. അങ്ങനെ ധർമ്മം നശിക്കുമ്പോൾ വംശത്തിൽ ശേഷിക്കുന്നവർ അധാർമിക കൃത്യങ്ങളിൽ ഏർപ്പെടുന്നു. കുലക്ഷയെ പ്രണശ്യതി കുലധർമ്മ സനാതന. ധർമ്മേ നഷ്ടേ കുലം കൃഷ്ണം അധർമ്മോപിത ഭവത്യുത. അല്ലയോ കൃഷ്ണ, കുലത്തിൽ അധർമ്മം മുന്നിട്ട് നിന്നാൽ സ്ത്രീകൾ ദുഷിച്ചു പോകും. അല്ലയോ വൃഷ്ണികുലത്തിൽ പിറന്നവനെ, സ്ത്രീത്വം ദുഷിച്ചാൽ ആർക്കും വേണ്ടാത്ത കുട്ടികൾ ജനിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വിശാലാക്ഷി മാതാജി. വർണ്ണാശ്രമ ധർമ്മം. അധ്യായം 3, ശ്ലോകം 8, 9, 10. ശ്ലോകം 8. നിനക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള കർമ്മം ചെയ്യുക. കർമ്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് കർമ്മം. കർമ്മം ചെയ്യാതെ സ്വന്തം ശരീരം നിലനിർത്താൻ പോലും ആർക്കും സാധ്യമല്ല. ശ്ലോകം 9. കർമ്മം വിഷ്ണുവിനായുള്ള യജ്ഞമെന്ന നിലയിൽ അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലെങ്കിൽ അത് മനുഷ്യനെ ഭൗതിക ലോകത്തോട് കൂടുതൽ ബന്ധിക്കുകയുള്ളൂ. കുന്തിപുത്ര, നിന്റെ നിർദ്ദിഷ്ട കർമ്മങ്ങളെ ഭഗവാന്റെ സംതൃപ്തിക്കായി നിർവഹിക്കൂ. അങ്ങനെ ചെയ്താൽ നിനക്ക് എന്നെന്നും ബന്ധമുക്തനായിരിക്കാം. ശ്ലോകം 10. സൃഷ്ടിയുടെ ആരംഭത്തിൽ പ്രജാപതി ദേവന്മാരെയും മനുഷ്യന്മാരെയും ഒപ്പം തന്നെ വിഷ്ണുവിനായുള്ള യജ്ഞങ്ങളെയും ഉത്പാദിപ്പിച്ച ശേഷം അവരെ ഇങ്ങനെ ആശീർവദിച്ചു: ഈ യജ്ഞത്തെ കൊണ്ട് നിങ്ങൾ സന്തുഷ്ടരാവുക. മോക്ഷപ്രാപ്തിക്കും സുഖജീവിതത്തിനും വേണ്ടുന്നതെല്ലാം ഇതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. ഹരേ കൃഷ്ണ. വനജ മാതാജി. ജോയിൻ ചെയ്തിട്ടുണ്ടോ? വനജ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 3, ശ്ലോകം 11, 12, 13. സൃഷ്ടിയുടെ ആരംഭത്തിൽ ജീവജാലങ്ങൾക്കൊക്കെ ശരീര നിർദ്ധാരണത്തിനുള്ള വായു, വെള്ളം, വെളിച്ചം മുതലായവ വിതരണം ചെയ്യുവാൻ വിവിധ ദേവന്മാരെ ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. ആ ദേവന്മാർ നിരന്തരം ആ കർത്തവ്യം നിർവഹിക്കുന്നു. ഇതിന്റെ പ്രയോജനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യർ ആ ദേവന്മാരെ പ്രീതിപ്പെടുത്തുവാനും അവരോട് നന്ദി പ്രകടിപ്പിക്കുവാനുമായി യജ്ഞങ്ങൾ നടത്തേണ്ടതാണ്. അവരെ സംതൃപ്തരാക്കുന്നതോടൊപ്പം സർവയജ്ഞ ഭോക്താവുമായ ഭഗവാനിലേക്കും എത്തിച്ചേരുന്നു. യജ്ഞാനുഷ്ഠാനം കൊണ്ട് ഭക്ഷ്യവസ്തുക്കൾ ശുദ്ധീകരിക്കപ്പെടുന്നു. ആ ശുദ്ധീകൃത ആഹാരത്തെ ഭുജിക്കുന്നവരുടെ ജീവിതവും പവിത്രമാകുന്നു. ജീവിതശുദ്ധി സ്മരണശുദ്ധിയിലെത്തി
സ്മരണമണ്ഡലത്തിലുള്ള സൂക്ഷ്മകോശങ്ങളെ ശുദ്ധീകരിക്കുന്നു. സ്മരണശുദ്ധി വന്നാൽ മുക്തിമാർഗ ചിന്ത ആരംഭിക്കുന്നു. ഇതെല്ലാം ഒത്തിണങ്ങി വന്നാൽ ആധുനിക സമൂഹത്തിന് അത്യാവശ്യമായ കൃഷ്ണാവബോധത്തിലേക്ക് വഴിയൊരുങ്ങുന്നു. ശ്ലോകം 12. യജ്ഞത്താൽ സന്തുഷ്ടരായ ദേവന്മാർ അവശ്യ വിഭവങ്ങളെയെല്ലാം മനുഷ്യർക്ക് നൽകും. മനുഷ്യർ ഇവയെല്ലാം വേണ്ടും വിധം ഉപയോഗിച്ച് ആത്മസാക്ഷാത്കാരം നേടാൻ ആവശ്യമായ കരുത്തും ആരോഗ്യവും നിലനിർത്തേണ്ടതാണ്. ഈ വിഭവങ്ങളെ ഇന്ദ്രിയ തൃപ്തിക്കായി ഉപയോഗിച്ചുകൊണ്ട് സൃഷ്ടാവ് ഉദ്ദേശിച്ചിട്ടില്ലാത്ത വിധം ഭൗതിക അസ്തിത്വത്തിൽ അധികം കുടുങ്ങിപ്പോവുകയാണെങ്കിൽ ചോരന്മാർക്ക് അനുയോജ്യമായ ശിക്ഷ ലഭിക്കുന്നതാണ്. ഈ ജീവിത നിലനിൽപ്പിന് ആരൊക്കെയാണോ കാരണമായത് അവരെ ഒന്നും സ്മരിക്കാതെയും എല്ലാം എൻ്റെ അധ്വാനം കൊണ്ടും എൻ്റെ സുഖത്തിനും മാത്രം വേണ്ടിയതാണെന്ന അഹങ്കാര ഭാവമുള്ള ആൾ ഒരു കള്ളന് തുല്യനാണ്. ശ്ലോകം 13. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭുജിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവ പാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. കൃഷ്ണാവബോധത്തിലുള്ള ഒരാൾ ആദ്യം ഭഗവാന് നിവേദിക്കാതെ യാതൊന്നും സ്വീകരിക്കുകയില്ല. ഭക്തിയുത സേവന യജ്ഞത്തിനോടൊപ്പം അവർ ഭഗവാന് നേദിച്ച പ്രസാദം മാത്രമാണ് ആഹാരമായിട്ട് കഴിക്കുന്നത്. അവർ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും മുക്തരാകുന്നു. തനിക്ക് മാത്രമായോ ഇന്ദ്രിയ സന്ദർപ്പണത്തിന് വേണ്ടിയോ ആഹാരം ഉണ്ടാക്കുന്നവർ ചോരന്മാരും പല വിധത്തിലുള്ള പാപഭോക്താക്കളുമാണ്. അവർക്ക് ഒരിക്കലും സന്തുഷ്ടരാകുവാൻ കഴിയില്ല. കാരണം അവർ പാപത്തെ ഭുജിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. വൃന്ദ മാതാജി. ഇനി ഓരോരുത്തരിങ്ങനെ പറയും. ഇനി എന്തെങ്കിലും വർണ്ണാശ്രമധർമ്മം. ശ്ലോകം 14, 15, 16. എല്ലാ ജീവജാലങ്ങളെയും ധാന്യങ്ങൾ കൊണ്ട് ജീവിക്കുന്നു. ധാന്യങ്ങൾ മഴ മൂലമുണ്ടാകുന്നു. മഴ യജ്ഞത്തിൽ നിന്നും ഉണ്ടാകുന്നു. യജ്ഞം വിധിപ്രകാരമുള്ള കർമ്മത്തിൽ നിന്നും ഉണ്ടാകുന്നു. വേദങ്ങളിൽ നിയന്ത്രിത കർമ്മവിധികൾ വിവരിച്ചിട്ടുണ്ട്. പരമദിവ്യോത്തമ പുരുഷനിൽ നിന്ന് നേരിട്ട് ഉത്ഭവിച്ചതാണ് വേദങ്ങൾ. കർമ്മം ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടാകുന്നു. ബ്രഹ്മചൈതന്യം അക്ഷരത്തിൽ നിന്നും ഉണ്ടാകുന്നു. അതുകൊണ്ട് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന ബ്രഹ്മ എപ്പോഴും യജ്ഞത്താൽ പ്രതിഷ്ഠിതമാണ്. പ്രിയപ്പെട്ട അർജുന, ഇപ്രകാരം പ്രവർത്തിക്കുന്ന കർമ്മചക്രത്തെ ഈ ലോകത്തിൽ ആരനുവർത്തിക്കുന്നില്ലയോ? ഭാവിയും വിഷയഭ്രാന്തനുമായ അവന്റെ ജീവിതം നിഷ്ഫലമില്ലാത്തതാണ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് എന്റേതാണ് മാതാജി. 3-ാം അധ്യായം ശ്ലോകം നമ്പർ 22, 23, 24, 25, 26. വർണ്ണാശ്രമധർമ്മം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ആത്മാവും ശരീരവും തമ്മിൽ വ്യത്യാസമില്ല. സമ്പൂർണ്ണ ഐശ്വര്യത്തോടും സത്യമായും നിലകൊള്ളുന്ന ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ ദിവ്യമാണ്. അതിനാൽ തന്നെ ജന്മം കൊണ്ട് ക്ഷത്രിയനാണെങ്കിലും ചെയ്യേണ്ടതില്ല. എന്നിരിക്കലും ക്ഷത്രിയനായതുകൊണ്ട് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധരംഗത്ത് പ്രവർത്തിച്ചു. വൈദിക ഗ്രന്ഥങ്ങളിലെ വിധി നിഷേധങ്ങൾക്ക് അതീതനാണ് ഭഗവാൻ. വേദശാസനങ്ങളെ ലംഘിക്കുന്ന ഒരു പ്രവൃത്തിയും ഭഗവാൻ ചെയ്യാറില്ല. സമൂഹത്തെ ആധ്യാത്മിക പുരോഗതിയിലേക്ക് ഉയർത്താനും സമാധാനപ്രിയരാക്കി മാറ്റാനും ഉതകുന്ന വിധത്തിലാണ് വർണ്ണാശ്രമധർമ്മം ചിട്ടപ്പെടുത്തിയത്. ധാർമ്മിക നിയമങ്ങൾ അവഗണിക്കപ്പെടുമ്പോൾ വർണ്ണസങ്കരം എന്ന അനാവശ്യ ജനപ്പെരുപ്പം ഉണ്ടാകുന്നു. അപ്പോൾ ഭഗവാൻ അവതരിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കുന്നു. അങ്ങനെ ഭഗവാൻ സ്വകർമ്മം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. ആർക്കും സ്വകർമ്മം ചെയ്യാതിരിക്കാൻ സാധിക്കില്ല, ഭക്തനായാലും അഭക്തനായാലും. ഒരു ഭക്തൻ കർമ്മം ചെയ്യുന്നത് ഭഗവത് പ്രീതിക്ക് വേണ്ടിയായിരിക്കും. എന്നാൽ അഭക്തന്റെ കർമ്മങ്ങൾ ഇന്ദ്രിയാസ്വാദനത്തിന് വേണ്ടിയുള്ളതായിരിക്കും. ഒരു ബദ്ധജീവാത്മാവിനെ കർമ്മങ്ങൾ ചെയ്യുന്നതിൽ നിന്നും കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്നയാൾ വിലക്കേണ്ടതില്ല. മറിച്ച് സർവ്വകർമ്മങ്ങളുടെയും ഫലത്തെ എങ്ങനെയാണ് കൃഷ്ണന് സമർപ്പിക്കേണ്ടതെന്ന് പ്രവർത്തിച്ച് കാട്ടിക്കൊടുക്കുകയാണ് വേണ്ടത്. ഹരേ കൃഷ്ണ. നെക്സ്റ്റ് രാമചന്ദ്ര പൈ പ്രഭുജി. വർണ്ണാശ്രമധർമ്മം. അധ്യായം 3, ശ്ലോകം 29, 30, 31.
പ്രകൃതിർഗുണസമ്മൂഢാഃ സജ്ജന്തെ ഗുണകർമ്മസു വിശ്വവിദോ മന്ദാൻ കൃഷ്ണവിന്ന വിചാലയേത് മയി സർവാണി കർമാണി സന്യസ്യാധ്യാത്മചേതസാ നിരാശീർ നിർമ്മമോ ഭൂത്വാ വിഗതജ്വരഃ യേമേ മതമിദം നിത്യം അനുതിഷ്ഠന്തി മാനവാഃ ശ്രദ്ധാവന്തോ ന സൂയന്തോ മുച്യന്തേ തേബി കർമ്മഭിഃ. പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ ആകൃഷ്ടരായി അജ്ഞാനികൾ ഭൗതിക കർമ്മങ്ങളിൽ ഏർപ്പെടുന്നു. തന്മൂലം അവയിൽ ആസക്തരാവുകയും ചെയ്യുന്നു. അജ്ഞത മൂലം അധമപ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവരെ ബുദ്ധിമാന്മാർ ചഞ്ചലചിത്തരാക്കരുത്. അജ്ഞത മൂലം താനാണെല്ലാം ചെയ്യുന്നതെന്ന് അവർ കരുതുന്നു. ഭൗതിക മേഖലയിൽ ജോലി തിരക്കുള്ളവർ തീർച്ചയായും ആത്മീയ ജീവിതത്തെ കുറിച്ച് അറിവ് കുറഞ്ഞവരായിരിക്കും. അവരെ വഴിമാറ്റാൻ ശ്രമിക്കരുത്. അതുകൊണ്ട് അല്ലെങ്കിൽ അർജുന, നിന്റെ കർമ്മങ്ങളെല്ലാം ഭഗവാനായി അർപ്പിച്ചുകൊണ്ട് ഉടമസ്ഥാവകാശമോ ലാഭേച്ഛയോ കൂടാതെ ചെയ്യുവാൻ ഉപദേശിക്കുന്നു. ഭഗവത് പ്രീതിക്കായി ഒരാൾ എല്ലാം ത്യജിക്കണം. അതേസമയം ലാഭേച്ഛയോ ഉടമസ്ഥാവകാശമോ കൂടാതെ തനിക്ക് വിധിച്ച കർമ്മങ്ങൾ ചെയ്യുകയും വേണം. ഈ ലോകത്തുള്ളതൊന്നും ഏതെങ്കിലും ഒരു വ്യക്തിയുടേതല്ല, എല്ലാം ഭഗവാന്റേത് മാത്രമാണെന്ന് ഓരോരുത്തരും മനസ്സിലാക്കണം. ഓരോരുത്തർക്കും തന്റെ സ്വഭാവത്തിനും സ്ഥിതിക്കും അനുയോജ്യമായി ഏതെങ്കിലും ഒക്കെ പ്രവർത്തികൾ ചെയ്യാനുണ്ടാകും. ഈ പ്രവർത്തികളെല്ലാം കൃഷ്ണാബോധത്തോടെ നിറവേറ്റിയാൽ മുക്തി ലഭിക്കുന്നതാണ് ഭഗവാൻ ഉറപ്പിക്കുന്നു. ഭഗവാന്റെ ആജ്ഞാനുസരണം വിശ്വാസപൂർവ്വം സ്വകർമ്മങ്ങൾ ചെയ്യുന്നവർ കർമ്മഫലങ്ങളിലെ ഊരാക്കുടുക്കിൽ നിന്നും മോചനം നേടും. ക്ഷത്രിയനായ അർജുനന്റെ ധർമ്മം യുദ്ധം ചെയ്ത് രാജ്യത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. യുദ്ധകളത്തിൽ എതിർപക്ഷത്ത് തന്റെ ബന്ധുജനങ്ങളെ കണ്ടപ്പോൾ അർജുനൻ ദുഃഖിതനായി തളർന്നിരിക്കുകയും താനിനി യുദ്ധം ചെയ്യാനില്ല എന്ന് പ്രഖ്യാപിച്ച് തളർന്നിരുന്നു. അർജുനൻ ചെയ്യേണ്ട ധർമ്മം അജ്ഞത മൂലം നിറവേറ്റാൻ തയ്യാറാവാതെ ഭഗവാനെ ശരണം പ്രാപിച്ച് ശിഷ്യത്വം സ്വീകരിച്ച് ഉപദേശം തേടുന്നു. ഭഗവാനിൽ പൂർണ്ണമായി വിശ്വസിച്ച് എല്ലാ കർമ്മങ്ങളും ഭഗവത് അർപ്പണമായി ഫലേച്ഛ കൂടാതെ നിറവേറ്റാൻ ഭഗവാൻ ഉപദേശിക്കുന്നു. ഇങ്ങനെ കൃഷ്ണാബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ ഭൗതിക ബന്ധങ്ങളിൽ നിന്ന് മുക്തി നേടാൻ സഹായിക്കും. എല്ലാം ഭഗവാന്റെ തൃപ്തിക്കായി ഉടമസ്ഥ അവകാശമോ ഫലേച്ഛ കൂടാതെ കർമ്മം ചെയ്യുവാൻ ഭഗവാൻ ഭഗവത്ഗീതയിലൂടെ ഉപദേശിക്കുന്നു. ഹരേ കൃഷ്ണ. വിനി മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വർണ്ണാശ്രമ ധർമ്മ അധ്യായം 3 ശ്ലോകം 34-35. അനിയന്ത്രിതമായ വിഷയസുഖഭോഗം ഒരാളെ ഭൗതിക ബന്ധനത്തിൽ അകപ്പെടുത്തുന്നു. എന്നാൽ വൈദിക നിബന്ധനകൾ അനുസരിക്കുന്നവരെ ഇന്ദ്രിയ വിഷയങ്ങൾക്ക് അടിമപ്പെടുത്താനാവില്ല. ഉദാഹരണത്തിന് ബദ്ധനായ ആത്മാവിന് ആവശ്യമായ ഒന്നാണ് ലൈംഗിക ബന്ധം. അത് വിവാഹ ബന്ധത്തിൽ അനുവദനീയമാകുന്നു. ഭൗതിക ശരീരം നിലനിൽക്കുന്ന കാലത്തോളം അതിന്റെ ആവശ്യങ്ങൾ നിറവേറ്റാവുന്നതാണ്. പക്ഷെ ചില നിബന്ധനകൾക്ക് വിധേയമായി വേണമെന്ന് മാത്രം. അനാസക്തിയോടെ വേണം ഈ നിബന്ധനകൾ അനുസരിക്കാൻ. എന്നാൽ നിയമാനുസൃതമായ ഇന്ദ്രിയ സുഖഭോഗങ്ങളും ഒരാളെ വഴിതെറ്റിച്ചെന്ന് വരാം. നിയന്ത്രിച്ചുകൊണ്ടുള്ള ഇന്ദ്രിയ സുഖമാണെങ്കിലും എല്ലാവിധത്തിലും ഒഴിവാക്കേണ്ടത് തന്നെ. കൃഷ്ണാവബോധത്തോടുള്ള ആസക്തി അഥവാ പ്രേമപൂർവമായ ഭഗവത് സേവനം ഒരാളെ ഏത് വിധമുള്ള വൈഷയിക പ്രവർത്തനങ്ങളിൽ നിന്നും മുക്തനാക്കുന്നു. ഭൗതികമായാലും ആധ്യാത്മികമായാലും തനിക്ക് വിധിക്കപ്പെട്ട കർമ്മങ്ങളിൽ തന്നെ മരണം വരെയും ഉറച്ചു നിൽക്കുന്നതാണ് മറ്റുള്ളവരെ അനുഗ്രഹിക്കുന്നതിനേക്കാൾ നല്ലത്. ആധികാരികമായ നിർദ്ദേശത്തെ അനുസരിക്കുക എന്ന നിലപാടാണ് എപ്പോഴും കർമ്മം ചെയ്യുന്ന ആൾക്ക് നല്ലത്. ഭൗതികമായ പ്രവൃത്തി ഗുണങ്ങളുടെ മോഹവലയത്തിലായിരിക്കുമ്പോൾ പരിസ്ഥിതിക്കനുസരിച്ച് വിധിക്കപ്പെട്ട നിയമങ്ങൾ നാം ഓരോരുത്തരും അനുസരിക്കുക തന്നെ വേണം. ഉദാഹരണമായി, ബ്രാഹ്മണൻ ഹിംസാ തൽപരനല്ല. ക്ഷത്രിയന് ഹിംസ അനുവദനീയമാണ്. അങ്ങനെയിരിക്കെ ഒരു ക്ഷത്രിയന് അഹിംസാനിരതനായ ബ്രാഹ്മണനെ അനുകരിക്കുന്നതല്ല ഹിംസയുടെ ചട്ടങ്ങൾ അനുസരിച്ച് പൊരുതി നിൽക്കുന്നതാണ് ഉത്തമം. പ്രകൃതി ഗുണങ്ങൾക്ക് അതീതനും തികച്ചും കൃഷ്ണാബോധമാർന്നവനുമായ ഒരാൾക്ക് വിശ്വാസിനായ ആധ്യാത്മിക ഗുരുവിന്റെ ഉദ്ദേശപ്രകാരം വേണമെങ്കിലും ചെയ്യാം. കൃഷ്ണാബോധത്തിന്റെ അത്യുന്നത അവസ്ഥയിൽ ക്ഷത്രിയൻ ബ്രാഹ്മണനെ പോലെ, ബ്രാഹ്മണൻ ക്ഷത്രിയനെ പോലെയും പ്രവർത്തിച്ചേക്കാം. അതീന്ദ്രിയ തലത്തിലായിരിക്കുമ്പോൾ ഭൗതിക ലോകത്തിലെ അവസ്ഥാഭേദങ്ങൾ ബാധകമല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സിന്ധുറാണി സുരേഷ് മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അധ്യായം 4 ശ്ലോകം 26-31. വർണ്ണാശ്രമ ധർമ്മം.
കറകളഞ്ഞ ബ്രഹ്മചാരികൾ ആത്മസംയമനമാകുന്ന അഗ്നിയിൽ ശ്രവണ പ്രക്രിയകളെയും ഇന്ദ്രിയങ്ങളെയും ഹോമിക്കുന്നു. ആത്മനിയന്ത്രണം കൈവരിച്ച ഗൃഹസ്ഥർ ഇന്ദ്രിയ വിഷയങ്ങളെ ഇന്ദ്രിയമാകുന്ന അഗ്നിയിൽ ഹോമിക്കുന്നു. മനുഷ്യ ജീവിതത്തിലെ 4 ആശ്രമങ്ങളായ ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം, സന്യാസം ഇവ മനുഷ്യർക്ക് ആത്മീയ ജീവിതത്തിൽ പൂർണ്ണത കൈവരിക്കാൻ വേണ്ടി സംവിധാനം ചെയ്തിട്ടുള്ളതാണ്. മനുഷ്യ ജീവിതം മൃഗങ്ങൾക്കെന്ന പോലെ ഇന്ദ്രിയ സുഖലാഭത്തിന് വേണ്ടിയുള്ളതല്ല. വിശ്വാസിനായ ഒരു ഗുരുവിന്റെ മേൽനോട്ടത്തിൽ ഇന്ദ്രിയ സുഖങ്ങൾ ഉപേക്ഷിച്ച് മനോനിയന്ത്രണം ചെയ്യണം. കൃഷ്ണാവബോധപരമായ വാക്കുകൾ മാത്രമേ ഒരു ബ്രഹ്മചാരി ഉപയോഗിക്കാവൂ. ഗൃഹസ്ഥർക്ക് ഇന്ദ്രിയ ഭോഗങ്ങൾ അല്പമൊക്കെ ആകാമെങ്കിൽ അവ നിയന്ത്രണ വിധേയമായി മാത്രം അനുഭവിക്കണം. നിയന്ത്രിതമായ ലൈംഗിക ജീവിതത്തിന് അനുയോജ്യമായ മാർഗമാണ് വിവാഹം. വിവാഹ കർമ്മത്തെ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ജനങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. നിയന്ത്രിതനായ ഗൃഹസ്ഥൻ ഉത്കൃഷ്ടമായ ആത്മീയ ജീവിതത്തിന് വേണ്ടി തന്റെ ഭോഗപ്രവണത ബലികഴിക്കുന്നു. അതുകൊണ്ട് അനാസക്തവും നിയന്ത്രിതവുമായ ലൈംഗിക ജീവിതവും ഒരു വിധത്തിൽ യജ്ഞം തന്നെ. യജ്ഞം അനുഷ്ഠിക്കാതെ ഈ ലോകത്തിലും പരലോകത്തിലും ആർക്കും സന്തുഷ്ടിയോടെ ജീവിക്കാനാവില്ല. പാപകൃത്യങ്ങളുടെ പെരുകി വരുന്ന പ്രതികരണങ്ങൾ മൂലമാണ് ഭൗതിക ലോകത്തിൽ നമുക്ക് നിലനിൽക്കേണ്ടി വരുന്നത്. അജ്ഞാനമാണ് പാപഭരിതമായ ജീവിതത്തിന് കാരണം. ഈ ഭൗതിക ലോകത്ത് നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങൾ വേദങ്ങളിൽ പറയുന്നുണ്ട്. ധർമാചരണവും യജ്ഞങ്ങളും നമ്മുടെ സാമ്പത്തിക പ്രശ്നങ്ങളെ പരിഹരിക്കാൻ സഹായിക്കും. യജ്ഞാനുഷ്ഠാനം കൊണ്ട് വേണ്ടത്ര ആഹാര പദാർത്ഥങ്ങൾ ലഭിക്കുന്നതാണ്. ആവശ്യമായ ആഹാരം ലഭിച്ചാൽ പിന്നീട് മനുഷ്യന്റെ ലക്ഷ്യം ഇന്ദ്രിയ സുഖമാണ്. നിയന്ത്രിതമായ ഇന്ദ്രിയ സുഖത്തിന് വേദങ്ങൾ പവിത്രമായ വിവാഹകർമ്മം വിധിച്ചു. അങ്ങനെ ഒരാൾ ക്രമേണ ഭൗതിക ബന്ധത്തിൽ നിന്ന് മോചനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. ഭഗവാനുമായുള്ള സമ്പർക്കമാണ് മുക്തിയുടെ പരിപൂർണത. യജ്ഞത്തിലൂടെയാണ് ഈ പരിപൂർണത കൈവരുന്നത്. കൃഷ്ണാവബോധ പരിശീലനം വഴി ആധ്യാത്മിക ലോകങ്ങളിലേക്ക് ഉയരുക എന്നതാണ് മനുഷ്യന് സിദ്ധിക്കാവുന്നതിൽ വെച്ച് ഏറ്റവും ഉത്കൃഷ്ടമായ ആനന്ദം. ഭൗതിക ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് കൃഷ്ണാവബോധം. ഹരേ കൃഷ്ണ മാതാജി. സൂര്യ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. വൈവിധ്യം അധ്യായം 4 വേഴ്സസ് 30-33. വൈവിധ്യമാർന്ന മനുഷ്യപ്രകൃതികളെ തിരിച്ചറിയുകയും അവ നിറവേറ്റുകയും ചെയ്യുന്നു എന്നതാണ് വേദങ്ങളുടെ മനോഹരമായ സവിശേഷതകളിൽ ഒന്ന്. വ്യത്യസ്ത തരത്തിലുള്ള ത്യാഗങ്ങൾ വിവിധ തരത്തിലുള്ള കലാകാരന്മാർക്കായി വിവരിച്ചിരിക്കുന്നു. അവയിലൂടെ കടന്നുപോകുന്ന പൊതുവായ ത്രെഡ് അവ ഭക്തിയോടെ ദൈവത്തിനുള്ള വഴിപാടായി ചെയ്യണമെന്നതാണ്. ഈ ധാരണയോടെ വേദങ്ങളിലെ പലതരത്തിലുള്ള നിർദ്ദേശങ്ങളാൽ അന്താളിക്കപ്പെടാതെ സ്വന്തം പ്രകൃതിക്ക് അനുയോജ്യമായ പ്രത്യേക യജ്ഞം പിന്തുടരുന്നതിലൂടെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് ഒരാൾക്ക് മോചനം ലഭിക്കും. ഈ വ്യത്യസ്തമായ യാഗങ്ങളെല്ലാം വേദത്തിൽ വിവരിച്ചിട്ടുണ്ട്. വ്യത്യസ്ത തരം ജോലികളിൽ നിന്ന് ഉത്ഭവിച്ചവയാണെന്ന് അറിയുക. ഈ ധാരണ ഭൗതിക ബന്ധനത്തിന്റെ കുരുക്കുകൾ മുറിക്കുന്നു. ശ്രീകൃഷ്ണൻ ഇപ്പോൾ മുമ്പ് വിവരിച്ച യാഗങ്ങളെ ശരിയായ കാഴ്ചപ്പാടിൽ പ്രതിഷ്ഠിക്കുന്നു. ശാരീരികമായ ഭക്തിപ്രവർത്തികൾ ചെയ്യുന്നത് നല്ലതാണെന്നും എന്നാൽ അത്ര നല്ലതല്ലെന്നും അദ്ദേഹം അർജുനോട് പറയുന്നു. ആചാരാനുഷ്ഠാനങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങൾ, മന്ത്രോച്ചാരണങ്ങൾ, വിശുദ്ധ തീർത്ഥാടനങ്ങൾ എല്ലാം നല്ലതാണ്. എന്നാൽ അവ അറിവോടെ ചെയ്തില്ലെങ്കിൽ അവ കേവലം ശാരീരിക പ്രവർത്തനങ്ങൾ മാത്രമായി അവശേഷിക്കും. യാന്ത്രികമായ അത്തരം പ്രവർത്തനങ്ങൾ ഒന്നും ചെയ്യാതിരിക്കുന്നതിനേക്കാൾ നല്ലതാണ്. പക്ഷെ അവ മനസ്സിനെ ശുദ്ധീകരിക്കാൻ പര്യാപ്തമല്ല. വിജ്ഞാനം വളർത്തിയെടുക്കുന്നതിലൂടെ ഭക്തിവികാരങ്ങൾ പോഷിക്കപ്പെടുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. കഴിഞ്ഞ മാതാജി? കഴിഞ്ഞു മാതാജി. ഇനി 3 പേരൂടെ ഉണ്ട് വായിക്കാൻ, അവർ ജോയിൻ ചെയ്തിട്ടില്ല. അപ്പൊ മാതാജി നിങ്ങളുടെ ഗ്രൂപ്പിലല്ലേ അനിത മാതാജിയുടെ ഗ്രൂപ്പുകാർ മാത്രം 108 ശ്ലോകങ്ങൾ പഠിക്കുന്നു? സുധാ മാതാജിയുടെ ഗ്രൂപ്പിൽ അവർ പഠിക്കുന്നുണ്ടോ? ഇതിലാരെങ്കിലും ഉണ്ടോ സുധാ മാതാജിയുടെ ഗ്രൂപ്പിലുള്ളവര്? ഞാനുണ്ട്. അശ്വതി മാതാജി, അശ്വതി ഞാനുണ്ട്. മാതാജി പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ട്. തുടങ്ങുന്നുണ്ട്. ശരി ശരി, തുടങ്ങിയാ മതി. പക്ഷെ നിങ്ങള് പഠിച്ചിരിക്കണം 108 ശ്ലോകങ്ങള്. നമുക്ക് എല്ലാ ആഴ്ചയും ഇവിടെ ഒരു തവണ നമുക്കെല്ലാം ഒരു തവണ പറഞ്ഞു നോക്കാം. എങ്കിലും നിങ്ങള് പഠിക്കണം എന്ന് പറയാം 108 പ്രസന്റേഷൻ. ഇനി അടുത്ത ആഴ്ചയും കൂടി ഉണ്ട് ഒരു ഇനി ഭക്തിയുടെ 2 പ്രസന്റേഷൻ ഉണ്ട്, ഭക്തിയും അനന്യഭക്തിയും. അതും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ പ്രസന്റേഷൻ കഴിയുന്നു. അത് അടുത്ത ആഴ്ചയും കൂടെ ആകുമ്പോഴത്തേക്കും കഴിയും. പിന്നീട് നമുക്ക് essay പ്രസന്റേഷൻ ആണ്. essay പ്രസന്റേഷൻ നിങ്ങളിപ്പോ ഈ പ്രസന്റേഷൻ ചെയ്യുന്നത് നിങ്ങൾ പ്രഭുപാദരുടെ വ്യാഖ്യാനം നോക്കിയിട്ട് ചിലർ അതേപടി പകർത്തുന്നുണ്ട്, ചിലര് സ്വന്തമായിട്ട് എഴുതുന്നുണ്ട്. പക്ഷെ essay ആകുമ്പോൾ നമ്മൾ അതിന്റെ അർത്ഥം പ്രഭുപാദരുടെ വ്യാഖ്യാനം നോക്കി മനസ്സിലാക്കി ഓരോ
ഒരധ്യായത്തിൽ നിന്ന് 7-8 എസ്സേക്കുള്ള ടോപ്പിക്കാണ് തരുന്നത്. അപ്പൊ നിങ്ങൾ അധ്യായം നല്ലവണ്ണം മനസ്സിലാക്കി നിങ്ങളുടേതായിട്ടുള്ള വാക്കുകളിൽ എഴുതാനായിട്ട് ശ്രമിക്കുക. കാരണം അപ്പോൾ മാത്രമേ നമുക്ക് നിങ്ങൾ എത്രമാത്രം മനസ്സിലാക്കി പഠിച്ചു എന്ന് നമുക്ക് മനസ്സിലാകുകയുള്ളൂ. കാരണം ഇത് നിങ്ങൾക്ക് ഇനി അടുത്ത ലെവലിലേക്ക് നിങ്ങൾ കടക്കുമ്പോൾ നിങ്ങൾക്ക് ഇതേമാതിരി സ്വന്തമായിട്ട് പ്രസന്റേഷൻസ് ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ അതിനൊരു സഹായകമാകും എന്ന് വെച്ചിട്ടാണ് ഇത്തവണ ഈ ലെവൽ 3യിൽ പറയുന്നത്. കാരണം ലെവൽ 4ലും ഇതൊക്കെ തന്നെയാണ് നമ്മൾ പഠിക്കാനുള്ളത്. എങ്കിൽ കൂടെ അവിടെ കുറച്ചും കൂടെ നിങ്ങളുടെ കോൺട്രിബ്യൂഷൻസ് കൂടുതൽ വേണ്ടി വരും. അപ്പോൾ അതിനു വേണ്ടിയിട്ട് പറയുകയാണ്. ഇപ്പോൾ ഈ ടോപ്പിക്ക് ഞാനിപ്പോ നിങ്ങൾ പറയുന്നത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾ പ്രഭുപാദരുടെ ആ വ്യാഖ്യാനം തന്നെ അതേപടി നിങ്ങൾ എഴുതിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ എസ്സേ പ്രസന്റേഷനിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള വാക്കുകളിൽ ഒരു എസ്സേ എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു മിനിമം 1 പേജ് 2 പേജ്, ചിലത് നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ അറിയേണ്ട 4 മാർക്ക് 5 മാർക്ക് 6 മാർക്ക് എത്ര കൂടുതൽ പേജ് എഴുതണം എന്നുള്ള അനുസരിച്ച് നമുക്ക് മാർക്ക് കൂടുതൽ കിട്ടാറുണ്ടായിരുന്നു. അതുപോലെ എസ്സേ എന്ന് പറയുമ്പോൾ എത്ര ദൈർഘ്യമായിട്ട് എഴുതണം. അപ്പോൾ അത് നിങ്ങളുടേതായിട്ടുള്ള വാക്കുകളിൽ നിങ്ങൾ എഴുതാനായിട്ട് ശ്രമിക്കുക. ഹരേ കൃഷ്ണ. ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ടോ? അല്ല കൂടുതലായിട്ട് എന്തെങ്കിലും പഠിക്കണോ? ഒരു ശ്ലോകം കൂടെ ഇന്നൊരു ഭജനയും കൂടെ പഠിക്കണം എന്നുണ്ട്. 6:30 ആയിട്ടില്ല. എന്നാൽ പഠിക്കാൻ മാതാജി. എന്നാല് അടുത്തത് നരസിംഹ കീർത്തനാണോ മാതാജി? രണ്ടാമത്തേത്. അതെ. ഓക്കെ. നരസിംഹ കീർത്തൻ ഇസ്കോൺ അമ്പലത്തിൽ രാവിലെയും വൈകുന്നേരവും ചൊല്ലാറുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ സാധാരണ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ ഭഗവാൻ വിഘ്നേശ്വരനെയാണ് നമ്മൾ എല്ലാ വിഘ്നങ്ങളും തീർക്കുന്ന ഭഗവാനായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. അതായത് ഭൗതികമായിട്ട് നമ്മൾ എന്തെല്ലാം ആഗ്രഹിക്കുന്നുവോ അതിൽ ഒരു വിഘ്നവും വരുത്താതെ വിഘ്നേശ്വരൻ നമ്മളെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ തേങ്ങയെല്ലാം ഉടച്ച് വിഘ്നേശ്വരനെ ആരാധിക്കുന്നു, ഗണപതിയെ ആരാധിക്കുന്നു. പക്ഷെ ആധ്യാത്മികമായ ഉന്നതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അതിലൊരു തടസ്സവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നരസിംഹ ഭഗവാനെ ആരാധിക്കുന്നു. കാരണം നരസിംഹ ഭഗവാനാണ് പ്രഹ്ലാദന്റെ ആധ്യാത്മിക ഉന്നതിക്ക് ഒരു വിഘ്നവും വരുത്താതെ പ്രഹ്ലാദനെ സംരക്ഷിച്ചത്, അല്ലെ? ഹിരണ്യകശിപുവിൽ നിന്ന് പ്രഹ്ലാദ കുമാരൻ ചെയ്ത തെറ്റെന്താണ്? ഹിരണ്യകശിപുവിന്റെ മുന്നിൽ വെച്ചിട്ട് കാരണം ഭഗവാനെ ആരാധിച്ചിരുന്നു. അപ്പോൾ ആ ഭഗവാന്റെ ആരാധന മുടക്കാതെ നരസിംഹ ഭഗവാൻ ഹിരണ്യകശിപുവിനെ സഹായിച്ചു. പ്രഹ്ലാദനെ നരസിംഹ ഭഗവാൻ രക്ഷിച്ചു. അതുകൊണ്ട് നമ്മൾ ആധ്യാത്മിക പുരോഗതിക്ക് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ എവിടേക്കെങ്കിലും യാത്ര പോവുകയാണ്, പിൽഗ്രിമേജ്, നമ്മളിപ്പോൾ വൃന്ദാവനത്തിലേക്കെല്ലാം പോകുന്നുണ്ട്. യാത്ര പുറപ്പെടുന്നതിന് മുൻപ് നരസിംഹ പ്രാർത്ഥന ചൊല്ലും. അപ്പോൾ നരസിംഹ പ്രാർത്ഥന നമ്മൾ നമ്മുടെ ഈ ആധ്യാത്മിക പുരോഗതിക്ക് ഒരു തടസ്സവും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നരസിംഹദേവനെ നമ്മൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും സന്ധ്യാസമയമാണ്. നമുക്ക് നരസിംഹ കീർത്തനം കൂടെ ചൊല്ലിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. നമസ്തേ നരസിംഹായ നമസ്തേ നരസിംഹായ നരസിംഹോ ഭാരതോ നരസിംഹ ഇതോ നരസിംഹ യതോ യതോ യാമി തതോ നരസിംഹോ
ബഹിർനരസിംഹോ ഹൃദയേ നരസിംഹ നരസിംഹമാതിം ശരണം പ്രപദ്യേ അവകര കമലവരേ നാഥ അത്ഭുത ശൃംഗം കേശവദ്രേതാ നരഹരി രൂപ നരഹരി രൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ തിരുവ ജഗദീശ ഹരേ ജഗദീശ ഹരേ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. ഇനി നമ്മൾ നരസിംഹദേവന് ഇതും നരസിംഹദേവനെ നമ്മൾ 2-3 വിധത്തിൽ ആരാധിക്കുന്നു. ഭക്തവത്സലനായിട്ട്, ലക്ഷ്മി നരസിംഹനായിട്ട് അങ്ങനെ ആരാധിക്കുന്നു. അതും ഒന്ന് നമ്മൾ പറയാം. വിഘ്ന വിനാശകനായിട്ട് അതും ഞാൻ പറയാം. വിഘ്ന വിനാശായ നരസിംഹദേവ് വിഘ്ന വിനാശായ നരസിംഹദേവ നരസിംഹദേവ് ജയ വിഘ്ന വിനാശായ നരസിംഹദേവ ഭക്തവത്സല ജയ നരസിംഹദേവ് ഭക്തവത്സല രണ്ട് തവണ പറയണം. ഭക്തവത്സല ജയ നരസിംഹദേവ് ഭക്തവത്സല ജയ നരസിംഹദേവ ലക്ഷ്മി നരസിംഹ ജയോ ആനന്ദദേവ് ലക്ഷ്മി നരസിംഹ ജയോ ആനന്ദദേവ് ആനന്ദദേവ. അത് ഇതിലില്ലല്ലോ അല്ലേ? എഴുതിയിട്ടുണ്ടോ? ഇല്ല ഇല്ല ഇതില്ല. കേശവധൃത നരഹരി രൂപ എന്നുള്ളത് ജയദേവ ഗോസ്വാമി ദശാവതാരത്തിൽ ഭഗവാന്റെ 10 അവതാരങ്ങളെ കുറിച്ച് ജയദേവ ഗോസ്വാമി എഴുതിയിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിൽ ഉണ്ടാവും, ദശാവതാര സ്തോത്രം. അതിലുള്ളതാണ് ഈ കേശവധൃത നരഹരി രൂപ ജയജഗദീശ ഹരേ ദശാവതാര സ്തോത്രമുണ്ട് ഇതിൽ. അതിൽ നരസിംഹാവതാരത്തെ കുറിച്ചുമുണ്ട്. കവകര കമലവരെ നഖം അദ്ഭുത ശൃംഗം ദളിത ഹിരണ്യ കശിപു തനുഭൃംഗം കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ. അത് ദശാവതാര സ്തോത്രത്തിൽ നിന്ന് എടുത്തിരിക്കുന്നതാണ്.
മറ്റേത് ചൈതന്യ മഹാപ്രഭുവിന്റെ പ്രാർത്ഥനയാണ് നരസിംഹ ഭഗവാനോടായിട്ടുള്ളത്. അനിത മാതാജി അതിന്റെ അർത്ഥവും കൂടി ഒന്ന് വായിക്കുമോ മാതാജി? നമുക്ക് ക്ലാസ് വായിക്കാം. ഒരു മിനിറ്റ്. നമസ്തേ നരസിംഹായ പ്രഹ്ലാദാഹ്ലാദദായിനെ ഹിരണ്യകശിപോർവക്ഷഃ ശിലാഡങ്ക നഖാലയെ. പ്രഹ്ലാദന് ആനന്ദം നൽകിയവനും ശില പോലുള്ള ഹിരണ്യകശിപുവിന്റെ മാറിടത്തെ കിളി പോലെ മൂർച്ചയുള്ള തന്റെ നഖങ്ങളാൽ കീറിയവനുമായ ഭഗവാൻ നരസിംഹദേവനെ ഞാൻ സാദരം പ്രണമിക്കുന്നു. ഇതോ നരസിംഹ പരതോ നരസിംഹോ യതോ യതോ യാമി തതോ നരസിംഹ നരസിംഹോ ഹൃദയേ നരസിംഹോ നരസിംഹം ആദ്യം ശരണം പ്രപദ്യേ. നരസിംഹദേവൻ ഇവിടെയുമുണ്ട് അവിടെയുമുണ്ട്. ഞാൻ പോകുന്നിടത്ത് എല്ലാം നരസിംഹദേവനുണ്ട്. അദ്ദേഹം ഹൃദയത്തിലും പുറത്തും സ്ഥിതി ചെയ്യുന്നു. എല്ലാറ്റിനും ആദികാരണമായ നരസിംഹദേവനെ ഞാൻ ശരണം പ്രാപിക്കുന്നു. ശ്രീ നരസിംഹ ജയ നരസിംഹ ജയ ജയ ശ്രീ നരസിംഹദേവ്. പ്രഹ്ലാദേശ ജയ പത്മ മുഖപത്മ ഭൃംഗ. നരസിംഹദേവന് എല്ലാ സ്തുതികളും. പ്രഹ്ലാദന്റെ നാഥനായ അദ്ദേഹം ഒരു വണ്ടിനെ പോലെ എല്ലായ്പ്പോഴും താമരകൾ പോലുള്ള ലക്ഷ്മി ദേവിയുടെ മുഖത്തെ ദർശിക്കുന്നു. തപകര കമലവരേ നഖം അദ്ഭുത ശൃംഗം ദളിത ഹിരണ്യ കശിപുതനു ഭൃംഗം കേശവധൃത നരഹരി രൂപ ജയ ജഗദീശ ഹരേ ജയ ജഗദീശ ഹരേ. അല്ലയോ കേശവ, അല്ലയോ പ്രപഞ്ചനാഥ, അല്ലയോ ഹരി, അങ്ങ് പ്രകൃതി പകുതി മനുഷ്യനും പകുതി സിംഹവുമായുള്ള രൂപം ധരിച്ചു. അങ്ങേക്ക് എല്ലാ സ്തുതികളും. ഒരുവൻ വിരൽ നഖങ്ങൾക്കിടയിൽ വെച്ച് ഒരു വണ്ടിനെ ഞെരിച്ചു കൊല്ലുന്നത് പോലെ ഹിരണ്യകശിപുവിന്റെ ശരീരത്തെ നരസിംഹദേവൻ തന്റെ താമര ഇതൾ പോലുള്ള കരങ്ങളാൽ വലിച്ചു കീറി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പോൾ ആർക്കും സംശയങ്ങളോ ചോദ്യങ്ങളോ ഒന്നുമില്ലല്ലോ? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ ലീവ് ചെയ്തോട്ടെ, എനിക്കൊരു ശരി. നമുക്ക് അപ്പൊ ക്ലാസ് ഇന്ന് അവിടെ അവസാനിപ്പിക്കാം. ഹരേ കൃഷ്ണ. നാളെ ഐശ്വര്യ മാതാജിയുടെ ക്ലാസ് ഉണ്ടാവും. പിന്നെ അടുത്ത ആഴ്ച ഐശ്വര്യ മാതാജി നിങ്ങൾക്ക് ക്ലാസ്സിൽ സ്റ്റോറി പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആധ്യാത്മികമായിട്ടുള്ള ചൈതന്യ ചരിതാമൃതത്തിലെ ഭാഗവതത്തിലെ എല്ലാം കഥകൾ ഐശ്വര്യ മാതാജി നാളെ മുതൽ പറയും. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ് അങ്ങനെ മുന്നോട്ട്